بالله، الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه، أما بعد. سورة النجم لي 53 മുതൽ 62 വരെയുള്ള ആയത്തുകൾ, അവസാനം വരെയുള്ള വചനങ്ങൾ ആണ് നമ്മൾ ഇന്ന് പുതിയ പാഠമായി പാരായണം ചെയ്യുന്നത്. ഇതിൽ നാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട തജ്വീദ് വശങ്ങൾ, വൽ മുഇത്തഫീഖത്ത്. മുഇത്തഫീഖത്ത് എന്ന് പറയുമ്പോൾ ഹംസ, ത, കാഫ് ഇതൊക്കെയും ശിദ്ദത്തിന്റെ അക്ഷരങ്ങളാണ്, വ്യക്തമായി അത് ഉച്ചരിക്കണം. വൽ മുഇത്തഫീഖത്ത്, ഹംസ മുഇത്തഫീഖത്ത് എന്ന് അവ്യക്തമാക്കി പലരും ഉച്ചരിക്കും, അത് തെറ്റാണ്, സൂക്ഷിക്കണം. വൽ മുഇത്തഫീഖത്ത്. വാവ് രണ്ട് ചുണ്ടുകളിൽ നിന്ന് തന്നെ അതിന്റെ മഖ്റജിൽ നിന്ന് വ്യക്തമായി ഉച്ചരിക്കുക. തഫ്ഹീമോടുകൂടി ഉച്ചരിക്കേണ്ട ഇസ്തിഅലാഇന്റെ അക്ഷരമാണ് പെരുപ്പിച്ച്. വീണ്ടും ഗൈന് വരുന്നു. വ്യക്തമായി അതിൻ്റെ മഖ്റജിൽ നിന്ന് ഉച്ചരിക്കണം. അയ്യി എന്ന് ഒരു അവ്യക്തമായ ഒരു ശബ്ദത്തോടുകൂടി അങ്ങനെ വരണ്ട. ഫബി അയ്യി റഫാവത്തിൻ്റെ അക്ഷരമാണ്, അയവോടുകൂടി ഉച്ചരിക്കേണ്ട ഹർഫാണ് യാ. ഫബി അയ്യി ആലാഇ, ഇതിൽ വരുന്ന ദീർഘം മദ് മുത്തസിൽ വാജിബ് എന്ന ദീർഘമാണ്. നാലോ അഞ്ചോ ഹർക്കത്തിന്റെ അളവിൽ അലിഫിനെ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. തഫ്ഹീം ചെയ്യണം, അല്ലാത്ത മറ്റക്ഷരങ്ങൾക്ക് തഫ്ഹീം വരരുത്, സൂക്ഷിക്കുക. റോഇനും അലിഫിനും തഫ്ഹീം നൽകണം, തഇന് തഫ്ഹീം നൽകരുത്, സൂക്ഷിക്കുക. هذا نذير രണ്ട് ذال വന്നിരിക്കുന്നു, സൂക്ഷിച്ചുച്ചരിക്കുക. നദീറുൻ എന്നതിലെ തൻവീനിന് ശേഷമുള്ള മീമിൽ പൂർണ്ണമായും ലയിപ്പിച്ച് മണിക്കണം. ഇത് ഗംബിഗുന്ന ക്യാമിൽ നൽകണം. നദീറും മിനന്നുദു, ശബ്ദ നൽകപ്പെട്ട നൂൻ, നൂൻ മുശദ്ദദ, മണിക്കണം. മിനന്നുദുരിൽ ഊല, ഊ എന്നതിലെ ഹംസ വ്യക്തമാക്കി ഉച്ചരിക്കുക. മിനന്നുദുരില്ലൂല എന്ന് പറയും പലരും, തെറ്റാണ്, അങ്ങനെ പറയരുത്. അൽ ഊല, ഊ വ്യക്തമായി കേൾക്കണം ഹംസ. മിനന്നുദുരിൽ ഊല. അസിഫത്തിൽ അസിഫ, ഒറ്റ ഹർഫ് പോലും തഫ്ഹീമിൻ്റെതില്ല, എല്ലാം ഇസ്തിഫാലിന്റെ തർക്കീഖ് ചെയ്യേണ്ട അക്ഷരങ്ങളാണ്. ലൈസ ലഹ മിൻ ദൂനില്ലാഹ്, സാക്കിനാനൂൻ ഇഖ്ഫാ ഹഖീഖി അവ്യക്തമാക്കി മണിക്കണം. കാശിഫ, കാശിഫ പറയരുത്, മറിച്ച് ഇസ്തിഫാലിന്റെ അക്ഷരമാണ്. കാശിഫ. അഫമിൻ ഹാദ, സാക്കിനാനൂനിന് ഇൽഹാർ ഹൽഖി നൽകി മണിക്കാതെ വെളിവാക്കണം. അഫമിൻ ഹാദ. അൽഹദീസ് ഹ മഖ്റജിൽ നിന്ന് ഉച്ചരിക്കുക. തഅജബൂൻ ഐന് വ്യക്തമാക്കി ഉച്ചരിക്കുക. തഅജബൂൻ. وتضحكون ضاد അതിന്റെ മഖ്റജിൽ നിന്ന് തഫ്ഹീമോട് കൂടി ഉച്ചരിക്കേണ്ട ഹർഫാണ്. وتضحكون ولا تبكون ബാഇന്റെ സുകൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിച്ച് വ്യക്തമാക്കി ഉച്ചരിക്കണം. ولا تبكون وانتم ساكنون اخفاء حقيقي നൽകി അവ്യക്തമാക്കി മണിക്കുക. സാക്കിനായ മീം ആ പദത്തിന്റെ അന്ത്യത്തിൽ വരുന്നു. ഇൽഹാർ ഷഫവി നൽകി മണിക്കാതെ വെളിവാക്കി ഉച്ചരിക്കണം. വ അൻതും സമീദൂൻ. ഫസ്ജുദു ലില്ലാഹി വഅബ്ദു, ഫസ്ജുദു ലില്ലാഹി വഅബ്ദു. ഇതിലും തഫ്ഹീമിന്റെ ഒരു ഹർഫ് പോലുമില്ല, എല്ലാം തർക്കീഖ് ചെയ്ത് നേർപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. വഅബ്ദു എന്ന് പറയുമ്പോൾ അവിടെ അധികം ദീർഘം നൽകരുത്. വഅബ്ദു രണ്ട് ഹറക്കത്തിന്റെ അളവിൽ തബീഇയായ ദീർഘം മാത്രമാണ് അവിടെ നൽകേണ്ടത്. കൂടുതൽ ദീർഘം നൽകാൻ പാടില്ല, സൂക്ഷിക്കണം. രണ്ട് ഹറക്കത്തിന്റെ അളവിൽ
ദീർഘിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. വഅബുദു, അത്ര മതി. ബാറകല്ലാഹു ഫീകും. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർറജീം. والمؤتفكة أهوى فغشاها ما غشى فبأي آلاء ربك تتمارى هذا نذير من النذر الأولى أزفت الآزفة ليس لها من دون الله كاشفة أفمن هذا الحديث تعجبون وتضحكون ولا تبكون وأنتم سامدون فاسجدوا لله واعبدوا.